ഫ്രണ്ട്സ് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾ സ്വന്തം മല്ലു വ്ളോഗർ ഹർഷൻ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഒരു സ്പോട്ടിൽ നിൽക്കും. അതായത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പുലിക്കോട്ട പറയുന്ന സ്പോട്ടിൽ നിൽക്കും നമ്മളിപ്പോൾ. അതായത് പത്തനംതിട്ട ജില്ലയിലെ എന്താടാ എന്ന് പറയട്ടെ, അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ നമ്മുടെ മലയപ്പുഴ അമ്പലമല്ലേ, അപ്പോൾ അമ്പലത്തിന് ചുറ്റും ഒരു അഞ്ച് മലയുണ്ട് ഗൈസ്. അപ്പോൾ ആ അഞ്ച് മല ഒരു മലയാണ് പുലിക്കോട്ട പറമ്പല. സോ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടിച്ച് വരാം. നമ്മൾ വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കൊച്ചു വഴിയാണ് നേരെ വന്ന് കയറുന്നത്, ഇവിടെയാണ്. അപ്പോൾ ഇവിടെ പുലിപ്പാറ മല നേരെ വെച്ചിട്ടുണ്ട്. ഇവിടെ മൂർത്തിയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഉള്ളത് മൂർത്തിയുടെ വിഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കാണിക്കുവാൻ ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കുറേ മരങ്ങളും കാര്യമൊക്കെയാണ്. കുറേ താഴ്ചയുണ്ട്, നല്ലൊരു വൈബുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു പ്ലേസ് വന്നിട്ടാണ് നമ്മൾ നേരെ അങ്ങോട്ട് അപ്പുറത്തെ പാറപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നേരെ അപ്പുറത്ത, അതായത് മെയിൻ പുലിപ്പാറക്കോട്ട അറിയപ്പെടുന്ന ആ ഒരു സ്പോട്ടിലേക്ക് നമുക്കൊന്ന് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനിയും അപ്പുറത്താണ് വലിയ പാറയുള്ളത്, നേരെ അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ പുലിക്കോട്ടപ്പാറ. അപ്പോൾ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. അതായത് ഈ ഒരു പാറപ്പുറത്ത് കയറിയിരുന്ന കണ്ടില്ലേ, മൊത്തം നല്ല അടിപൊളി കുറേ മരങ്ങളൊക്കെയാണ്. ഒരു വൈബ് പ്ലേസ് ആണ്, ഒരു അത്യാവശ്യം ഒരു മല ലുക്കൊക്കെ ഉണ്ട്. പിന്നെ മലയല്ല എന്നാൽ പോലും കുറേ മരങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് ഹൈറ്റ് കൂടിയ പ്ലേസൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു പ്ലേസ് തന്നെയാണ്. പിന്നെ ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ശിവലിംഗം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് കാണിച്ചട ആ ഒരു വിളക്ക് കണ്ട ഗൈസ്, ആ ഒരു വിളക്ക് എനിക്ക് തോന്നി ഞാനിപ്പോൾ 4-5 തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വന്നപ്പോഴല്ല ആ വിളക്ക് അണയാത്ത വിളക്കാൻ കണ്ടിട്ടുള്ളത്. ഇനി അത് കെടാവിളക്ക് അങ്ങനെ സംഭവം ഉണ്ടല്ലോ, അതാണോ എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് പണി കിട്ടും, വേറെ ഒന്നുമല്ല. ഈ പാറപ്പുറം ആയതുകൊണ്ട് തെന്നാ സാധ്യതയുണ്ട്. എന്തായാലും നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മലയപ്പുഴ അമ്പലത്തിൽ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ തന്നെ വരണം. ഇവിടെ തന്നെ നല്ല, ഇവിടെ ജിതിന് ചുറ്റും ഒരു 5 മലയുണ്ട്. അപ്പോൾ ഒന്ന് ഇതാണ്, പിന്നുള്ള ഒരു മല ആ ചുട്ടിപ്പാറയാണ്. അപ്പോൾ അതിൻ്റെ വീട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു സ്പോട്ടാണ്. ഇനിയും ഇവിടുത്തെ ഈ കുറച്ച് കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. മെയിനായിട്ട് ഇവിടുന്ന് താഴെ ഇറക്കമൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും അധികം ഉള്ളത് ഈ കാണുന്ന മരങ്ങളൊക്കെ തന്നെയാണ്. സംഭവം അടിപൊളിയാണ്. എൻ്റെ കൂടെ വന്ന രണ്ടവന്മാരെ കാണാനില്ലല്ലോ. ഡാ ഡാ അഖിലേ, ഡാ എവിടാ, താഴെയോ? എൻ്റെ ദൈവമേ, ഇവന്മാരിത് ഗൈസ്, ഇത് പാറയാണ്, താഴേക്ക് കുറേ ഇറങ്ങണം. നമ്മളാണ് കുറേ നടന്ന് വന്നതാണ്. ഗൈസ്, ഇപ്പോൾ ഞാൻ വീണേനെ. ഗൈസ്, അപ്പോൾ പൊളി പ്ലേസാണ്, ഇവിടെ മൊത്തം പാറയാണ്. പക്ഷേ ഈ സമയത്ത് മഴയത്താണ് ഞാൻ ഇങ്ങനെ നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും തിന്നടിച്ച് വീഴത്തേ ഉള്ളൂ. ഇവന്മാരിത് ഇവിടെ ഡാ ഡാ എവിടാടാ ധോണ്ട പോയിരിക്കുന്നു തണലത്ത്. എടാ എന്നെ ആ പൊരി വെയിലത്തിട്ട് നീയൊക്കെ വന്നിരിക്കുവോ അവിടെ? അളിയാ പ്ലേസ് ഞാൻ ഉണ്ട്, അതാണ് അതാണ് അടിപൊളി. ഇവിടെ കൊള്ളാമല്ലോ, നല്ല തണലൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മൾ വന്ന ആ മലയല്ലേ, മല മീൻസ് അത് പാറ, അങ്ങനെ കുറേ പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ പൊളിയാണ്. അച്ഛാ പേരെന്തായിരുന്നു? ഗോപാലകൃഷ്ണൻ നായർ. ഗോപാലകൃഷ്ണൻ നായർ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ്? ഈ വെള്ളം ഒരിക്കലും മാറ്റത്തില്ല. എത്ര നാളായാലും ഇങ്ങനെ, എത്ര വെയിലായാലും എന്തായാലും മഴയാകുമ്പോൾ ഇതിലെ ഒഴുകും. പിന്നെ ഇത് ഈ താഴെ കാണുന്ന ഒരു ഗുഹ പോലെ ഈ പുലിപ്പാറക്കോട്ടയെന്ന് പേര് വരാൻ കാരണം എന്താണ്? ഈ പുലി ഉള്ളതുകൊണ്ടോ? പുലി ഉള്ളതുകൊണ്ട്. അല്ല, ഈ പുലി ഇങ്ങനെ ഇറങ്ങുന്നതാണോ? ഇപ്പോഴുണ്ടോന്ന് അറിയാൻ വയ്യ, അറിയാൻ വയ്യ. നേരത്തെ കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാ പറയപ്പെടുന്നത്. പറയപ്പെടുന്നത് ഇപ്പം പുലി എല്ലാം ഉണ്ടോ അങ്ങനെ ഇവിടെ? ഇപ്പോഴും അങ്ങനെയുള്ള ഈ പിന്നെ പൂച്ചെടി വിശേഷിച്ച് പുലികളുണ്ട്. ഉണ്ട്, ആ അതിപ്പോഴും ഉണ്ടെന്നാണ് വിശ്വാസം. അല്ല, ഡേഞ്ചർ ആയിട്ടുള്ളതൊന്നുമില്ലല്ലോ? ഇല്ല, ഡേഞ്ചർ ഒന്നുമില്ല. ഉണ്ട്, നമ്മളെ കണ്ടാൽ തന്നെ ഞാൻ ഉള്ളോടങ്ങ് വരികയുള്ളൂ. ഇവിടെ രാത്രി കാലങ്ങൾ ആൾക്കാർ വരാറുണ്ടോ? രാത്രി ഒന്നും അത്ര കൂടുതലായിട്ട് വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പല ബുദ്ധിമുട്ടും ഇവിടെ ഉള്ളത്, അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ സഞ്ചാരം വളരെ കുറവാണ്. 10 മണി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആരും വരത്തില്ല.
ഓക്കെ താങ്ക്സ് അച്ഛാ. നമ്മുടെ കാലൊക്കെ ഒരു പരുവമായി നടന്ന് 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 കണ്ട ഇപ്പോൾ ദേ ടോപ്പിലെത്തി വീണ്ടും. നമ്മൾ നേരത്തെ നിന്നത് ആ പാറയില്ലേ, അവിടുന്ന് താഴെ പാറയുണ്ട് അവിടെയാണ്. ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് തോന്നും, പക്ഷേ നേരിട്ട് വരുമ്പോൾ അറിയാം നല്ല അടിപൊളി പാറയാണ്. അതുമാത്രമല്ല നല്ല വെയിൽ സഹിക്കാൻ പറ്റത്ത്. പിന്നെ വരുന്നവർ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അത്ര നല്ലത്, അല്ല എന്നെ ഇപ്പോൾ ഇങ്ങനെ അണക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുലിക്കോട്ട മല. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ മലയപ്പുഴ അമ്പലത്തിൽ വരുന്നത് തീർച്ചയായിട്ടും ഇവിടെ വരണം, അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇതുപോലെ മറ്റ് നാല് മല കൂടി ചുറ്റുമുണ്ട്, അങ്ങനെ ഐതിഹ്യമൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു വൈബായിരുന്നു. അപ്പോൾ ഇവിടെ പക്ഷെ ആസ്വദിക്കുന്ന എനിക്ക് തോന്നുന്നൊരു വെളുപ്പിന് വരണം, അതല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആ സമയത്ത് വരണം എന്ന് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടും ഈ പ്ലേസ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.